ഫ്രണ്ട്സ് ചെറിയൊരു കാര്യം. പിന്നെ നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് വെച്ചാൽ നമ്മളൊരു എ സി കംപ്ലൈൻ്റ് ആയിട്ട് വന്നേക്കുന്നതാണ്. മിക്സ് മെഷീൻ്റെ ഹെവി യൂണിറ്റാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് വെച്ചാൽ ഔട്ട്ഡോർ വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ കംപ്രസർ വർക്ക് ചെയ്യുന്നില്ല, ഫാൻ മോട്ടർ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ടെർമിനലിൽ വയറൊക്കെ കരിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വയറൊക്കെ കരിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ വയറൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ വേറെ വയർ ജോയിൻ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ വയറ് വരാൻ കാരണം എന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ കണ്ടൻസർ ബ്ലോക്ക് ആവേ, അല്ലെങ്കിൽ കപ്പാസിറ്റർ വീക്കാവേ, അങ്ങനെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാവാൻ. കംപ്രസർ വീക്കായി കഴിഞ്ഞാൽ അങ്ങനെ വരാൻ ലോഡ് കൂടിയിട്ട് ടെർമിനലൊക്കെ കഴിയാം. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ ഇത് ഓണാക്കി നോക്കണം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ AC വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടെമ്പററി ആയിട്ട് കൊടുത്തുള്ള വയറിങ് ഇത് കറക്റ്റായിട്ട് വയറിങ്ങൊക്കെ മാറ്റി നീറ്റായിട്ടുള്ള വയറിങ് കൊടുക്കണം. അവിടെ നമ്മൾ വയറിങ് ഫുള്ള് മാറ്റി ടെമ്പററി കൊടുത്ത ജോയിൻ്റൊക്കെ മാറ്റി ചെയറാക്കി കൊടുത്തിട്ടുണ്ട്. അതായിട്ട് വെള്ളം അടിച്ച് കണ്ടൻസർ ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഓണാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എൻ്റെ AC നമ്മൾ അടുത്ത വർക്കിന് പോവാണ്. ബൈ.